രാത്രി നമ്മൾ മീനെല്ലാം ഫുഡ് എടുക്കാൻ പോയതാണ് നേരെ ടോർച്ചും പിടിച്ചോണ്ട്. കാരണം കുറേ ജീവികളെ കിട്ടി നമുക്ക്, ചെലന്തി, തവള എന്ന് പറഞ്ഞ കുറേ ജീവികളെ. എന്നിട്ട് ആദ്യം നമ്മൾ പോയത് നമ്മുടെ സ്പോട്ടഡ് കാറ്റ് ഫിഷും സക്കറും കിടക്കുന്ന ഫിഷ് ടാങ്കിലോട്ടാണ് കേട്ടോ. കാരണം നമ്മൾ അവരുടെയാണ് എപ്പോഴും ആദ്യം നോക്കാറ്. അങ്ങനെ നമ്മൾ എല്ലായിടത്തും മാറ്റി നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ ഒരു സ്പോട്ടഡ് കാറ്റ് ഫിഷ് ചത്തിരിക്കുന്നു. അപ്പോൾ ബാക്കി 2 മാത്രമേ ഉള്ളൂ. ഒരു സക്കറും മറ്റേ സ്പോട്ടഡ് കാറ്റ് ഫിഷിനും കുഴപ്പമില്ലായിരുന്നു. പക്ഷെ അത്യാവശ്യം ഇത്തിരി സൈസായ നമ്മുടെ ഈ സ്പോട്ടഡ് കാറ്റ് ഫിഷ് ചത്തു ഗൈസ്. നല്ല വിഷമമൊക്കെ വന്നു. പിന്നെ നമ്മൾ വേറെ ഒന്നും നോക്കിയില്ല, നേരെ നമ്മൾ കുഴിയും കുഴിച്ച് നമ്മൾ അവനെ അതിൻ്റെ അകത്ത് നേരെ ഇട്ടു. അപ്പം മീൻ വളർത്തുന്നതിൽ ഇതൊക്കെ പതിവാണ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ ബൈ.